നമസ്കാരമുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ആ നല്ല കാര്യം അങ്ങ് പറഞ്ഞേക്കാം. മുമ്പ് നമ്മുടെ ചാനലിൽ ഈ പറഞ്ഞ രീതിയിൽ ഡോഗ്സിനെ അഡോപ്റ്റ് ചെയ്യാനും പെറ്റ്സിനെ വേണമെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഒരുപാട് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഇതന്നെ നാക്കുളക്കുന്നേ അത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളൊന്നും അങ്ങനെ കാര്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയൊരു ഷോട്ട് ഇട്ടായിരുന്നു. ഒരു വീട്ടിൽ തന്നെ 4 പട്ടിക്കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട് അവർ നല്ല രീതിയിൽ നല്ല സ്നേഹം കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന പട്ടിക്കുട്ടികളായിരുന്നു. അവർ ഭയങ്കര വിഷമത്തോടെയാണ് അവർ ആ വാർത്ത നമ്മളുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചത്. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടു. പക്ഷേ ഭാഗ്യവശാൽ പറയാമോ, ഇന്നലെ 2 നായ്ക്കുട്ടികളെ അതിൻ്റെ ഓണറുടെ അടുത്തുനിന്ന് ഒരു വീട്ടിലോട്ട് കൊണ്ടുപോയി. ഇനിയും 2 പേരുടെ കാര്യങ്ങളും ഏതാണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ 4 നായ്ക്കുട്ടികളും നല്ല സ്നേഹമുള്ള 2 വീടുകളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായി. അത് നിങ്ങളോട്ട് ഷെയർ ചെയ്യുവാണ്. സ്ഥലം പന്തളമാണ്. പന്തളത്തിനടുത്ത് തന്നെ ഉള്ള വീടുകളിലോട്ടാണ് ഇപ്പം നായ്ക്കുട്ടികളെ കൊണ്ടുപോയേക്കുന്നത്. ഓണർക്കും അവരെ ദൂരോട്ട് വിടാൻ താല്പര്യമില്ലായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യമല്ലായിരുന്നു. ഈ മറ്റേ അഡോപ്ഷൻ സെൻറ്ററിലും ഈ നോക്കുന്ന സ്ഥലങ്ങളില്ലേ നായ്ക്കളെയൊക്കെ പൈസ കൊടുത്ത് നോക്കുന്നത്, അവിടെയൊക്കെ അവർ അന്വേഷിച്ചാണ്. പക്ഷേ അതൊക്കെ പോയി കണ്ടിട്ട് അവർക്ക് അങ്ങോട്ട് ഒരുപാട് പേരെ നോക്കുന്ന നായ്ക്കളെ ഇപ്പോൾ ഒരുപാട് നായ്ക്കളെ നോക്കുന്നിടത്ത് കൊണ്ടുവച്ചാലും ഇവർ കൊടുക്കുന്ന സ്പെഷ്യൽ കെയർ ഒന്നും നായ്ക്കൾക്ക് കിട്ടില്ല എന്ന് തോന്നിയിട്ട് അപ്പോൾ അവരവരുടെ പട്ടിക്കുട്ടികളെ ഓരോ വീടുകളിൽ തന്നെ എത്തിച്ചു കേട്ടോ. വെറുതെ വഴിയിലോട്ട് ഇറക്കി വിടായിരുന്നു. അപ്പോൾ അവരതൊന്നും ചെയ്തില്ല. ഇതുപോലെ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരെ തേടി പിടിച്ച് അങ്ങോട്ട് എത്തിക്കാൻ സാധിച്ചു. അതിൻ്റെ അകത്തൊരു ചെറിയൊരു റോള് ഇന്നൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ചാനൽ വഴി ആളുകളിലോട്ട് എത്തിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കൊണ്ടുപോയ ആളുകൾ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ അയച്ചായിരുന്നു. അവർക്കും വളരെ വലിയ സന്തോഷമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ കുട്ടി ഒന്ന് കച്ച് തരുന്നുണ്ട്. കുട്ടിയുടെ കെറിയ നിറച്ച് ഓക്കെയാണ് ഇരിക്കുന്നത്. കുട്ടിയെ വന്നേ. പിന്നെ നമ്മുടെ പാൽ സൊസൈറ്റി ഫുള്ളി ഓട്ടോമേറ്റഡ് ആയി കേട്ടോ. ഓട്ടോമേഷന് വേണ്ടിയിട്ടുള്ള പാലിൻ്റെ കൊഴുപ്പളക്കാനുള്ളതും ഒക്കെ ആയിട്ടുള്ള മെഷീൻസ് കൊണ്ടുവച്ച് കമ്പ്യൂട്ടറായിട്ട് കണക്റ്റഡ് ആണ്. ഇത് തന്നെ വെച്ചാൽ സംഭവം സ്മാർട്ടാണ് കേട്ടോ. സംഭവം നമ്മുടെ പാലം കൊണ്ട് വെക്കുന്ന അതിൽ ഫാറ്റ് നോക്കുന്ന മെഷീനുണ്ട്. അതിൽ നിന്ന് കമ്പ്യൂട്ടറായിട്ട് ചെയ്തേക്കുന്ന ഒരു ബേസിക് സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൻ്റെ അകത്തോട്ട് കയറി ഇൻപുട്ട്സ് എല്ലാം വരും. ഫാറ്റ് എത്രയുണ്ട്, അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് അപ്പം തന്നെ പ്രിൻ്റായിട്ട് സ്ലിപ്പിൽ കിട്ടും. അപ്പം നേരത്തെ മാനുവൽ ഓപ്പറേഷൻ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ സൊസൈറ്റി സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്നു. കുട്ടിയും സ്മാർട്ടായി വലുതായി വരുന്നു. പിന്നെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സന്തോഷവർത്താനം പറയാനായിട്ടാണ് മെയിൻലി നമ്മൾ വന്നത്. ഇങ്ങനൊരു സംഭവം നമ്മുടെ ചാനൽ വഴി നടന്നത് വളരെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതായിരുന്നു സന്തോഷം. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ നമ്മുടെ പഴച്ചെടികളിലെല്ലാം പൂക്കളാകുന്ന സമയം കേട്ടോ. നമ്മുടെ ഇവിടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. വാഗമണ്ണിൽ ഞാനും ഇവിടെ പോയി അത് നല്ലൊരു പഴത്തോട്ട് വരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന കുറേ പഴങ്ങളിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പഴങ്ങളൊക്കെ ഞാൻ പറിച്ച് കാണിച്ചല്ലേ. പഴങ്ങൾ മിക്കവാറും ഞാൻ ഷോർട്സിലിടാറ്. അപ്പോൾ അത് എല്ലാം പൂത്തിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിട്ടി ഞാൻ കാണിക്കാം. എന്നിട്ട് ഞാനങ്ങ് പോകാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. അതുപോലെ